ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ടേസ്റ്റി വിഷസ്. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നത്തോലി കൊണ്ട് ഒരു അടിപൊളി തോരനാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഞാൻ ഇവിടെ 1/2 കിലോ നത്തോലി ക്ലീൻ ചെയ്തെടുത്തതാണ്. ഇനി ഇതാദ്യം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ട മസാലകൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ്, ഇതിലേക്ക് ഒരല്പം നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ഒരു നാരങ്ങയുടെ പകുതി നീര് മതി. ഇത് നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ മസാലക്കൂട്ട് റെഡി ആയിരിക്കുന്നു. അപ്പോൾ ഇതിലൊരു നമ്മുടെ മുളക് പൊടിയുടെ കളറൊന്നും കിട്ടുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 1.5 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി വീണ്ടും ഇതിനെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ നത്തോലി ഫ്രൈ ചെയ്തെടുക്കാം. അതിനു വേണ്ടി അടുപ്പത്ത് ഒരു പാൻ ചൂടാക്കാൻ വെച്ചിരിക്കുന്നു. ഇനി അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയിലാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ചൂടായ എണ്ണയിലേക്ക് നത്തോലികൾ ഓരോന്നായി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നത്തോലിയുടെ ഒരു ഭാഗം വെന്തിരിക്കുന്നു. ഇനി നമുക്കിതിനെ മറിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ നത്തോലിയുടെ 2 ഭാഗം വെന്തിരിക്കുന്നു. ഇനി നമുക്കിതിനെ വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ എണ്ണ ഇല്ലാതെ വേണം അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ തോരനിലേക്കുള്ള തേങ്ങ വറുത്ത് തയ്യാറാക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1/2 മുറി തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 2-3 വറ്റൽമുളക് ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. വീണ്ടും ഇതിനെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് ഇളക്കി കൊടുക്കാം. നമുക്ക് ചെറുതായിട്ടൊന്ന് മൂത്ത് കിട്ടിയാൽ മതി, നല്ലോണം വറുവായി കിട്ടുന്നും വേണ്ട. നമുക്കിതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങ പാകമായി വന്നിരിക്കുന്നു. നമുക്കിതിനെ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി അതേ ചട്ടിയിൽ തന്നെ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1 കുടം വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് കാന്താരി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ സവാള
ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇതിനെ വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മുടെ സവാള ലൈറ്റ് ഗോൾഡൻ യെല്ലോ നിറമായി വന്നിരിക്കുന്നു. നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് ഇളക്കി കൊടുക്കാം. ഒന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങാക്കൂട്ടിലേക്ക് ഈ സവാളയുടെ മിക്സൊക്കെ മുളക് പൊടിയൊക്കെ നന്നായി യോജിപ്പിക്കണം. അപ്പോൾ നന്നായി ഇളക്കി കൊടുക്കാം. നമ്മുടെ തേങ്ങാക്കൂട്ടൊക്കെ ഒരു റെഡ് കളറായി വന്നിരിക്കുന്നു. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നത്തോലി ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ആ തേങ്ങയുടെ മിക്സും നത്തോലിയും നന്നായി യോജിച്ച് വരണം. നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഉപ്പ് ഏറിയാലും നമ്മൾ അറിയില്ല. നമുക്കിത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ അടിപൊളി നത്തോലിത്തോരൻ തയ്യാറായി വന്നിരിക്കുന്നു. അപ്പോൾ നമുക്കിതിനെ ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ താങ്ക് യു. ബൈ.